ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു അണദർ വീഡിയോ. സോ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും, പഠിത്തമാണെങ്കിലും കോണ്ടന്റ് ക്രിയേഷൻ ആണെങ്കിലും ഗെയിമിംഗ് ആണെങ്കിലും സിനിമ ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഈ ഒരു ചെറിയ കോർണറിൽ ഇരുന്നിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. സോ ഇത് ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇന്ന് ഞാനത് വൃത്തിയാക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനത് ക്ലീൻ ചെയ്ത് തുടങ്ങി. ക്ലീൻ ചെയ്തിട്ട് കുറേ കാലമായി. എൻ്റെ ലാപ്ടോപ്പിലുള്ള ഡെസ്ക്ടോപ്പ് നോക്ക്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ തന്നെ ഒരു വൃത്തി വന്നു ആ ഒരു സ്പോട്ടിന്. മറ്റേത് ആകെ പൊടി പിടിച്ച് ആ മൗസ് പാഡൊക്കെ ബ്രൗൺ കളറായിരുന്നു, ബ്ലാക്ക് ഉള്ളത്. ഇനി ചെയ്യാൻ പോകുന്നത്, ഞാൻ പോസ്റ്ററൈസ് എന്ന് പറഞ്ഞൊരു പേജിൽ നിന്ന് കുറച്ച് പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ അത് നമുക്ക് വാളിലൊട്ടിക്കണം. ഇതിന് ഒരെണ്ണത്തിന് വരുന്ന റേറ്റ് 99 ആണ്. പക്ഷേ 4 വാങ്ങിയാൽ 4 ഫ്രീയാണ്. അപ്പോൾ എഫക്റ്റീവ് പ്രൈസ് ഒരു 50 വരുള്ളൂ. നല്ല ഹൈ ക്വാളിറ്റി പോസ്റ്റേഴ്സാണ്. നല്ല അത്യാവശ്യം കട്ടിയുണ്ട്. പിന്നെ നമുക്ക് പറിച്ചൊട്ടിക്കണമെങ്കിലൊക്കെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ മെയിനായിട്ട് ഈ RDR പോസ്റ്റർ കണ്ടിട്ടാണ് വാങ്ങിയത്. അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗെയിമാണ്. അത് മാത്രമല്ല, അത് കാണാനും അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നി. പിന്നെ നമ്മുടെ പഴയ ക്ലാസിക്സ് ആയിട്ടുള്ള GTA San Andreasഉം YCTയും എല്ലാതും ഉണ്ട്. ഞാനൊരു 8 വാങ്ങിയത് കേട്ടോ. ഞാനിതിനി എങ്ങനെ ഒട്ടിക്കുന്നു നോക്കിയപ്പോഴാണ് ഇതിനുള്ളിൽ അവർ ഗമ്മ വെച്ചിട്ടില്ല. ഞാൻ ഗമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഗ്ലൂ ഡോട്ട്സ് ആണ് പേര്. ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു 40 കൊടുത്തിട്ട്. പക്ഷെ അത് അവർ ഇതിനൊപ്പം വെക്കാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്നെല്ലാം പാക്ക് ചെയ്ത് ഞാൻ അവർക്ക് മെയിൽ അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു അവർ വെക്കാൻ മറന്നതാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് ക്യാഷ് അപ്പോൾ തന്നെ റീഫണ്ട് വന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പോയിട്ട് ഡബിൾ ടേപ്പ് വാങ്ങിയിട്ട് വന്നു. നല്ല ഡബിൾ ടേപ്പായിരുന്നു. നാലറ്റത്തും ഇതേപോലെ ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിക്കുക. സംഭവം സിമ്പിളാണ്, നമുക്ക് ക്ലീൻ ആയിട്ട് കിട്ടും. ഇനി നോക്കേണ്ടത് ഏത് ഡിസൈൻ വെക്കുന്നതാണ്. കാരണം നമ്മൾ 8 ഉള്ളതുകൊണ്ട് തന്നെ അത് ഏത് ഡിസൈനിൽ വെച്ചാലാണ് ഏറ്റവും ഭംഗിയെന്ന് പിൻട്രസ്റ്റിലും കാര്യങ്ങളിലൊക്കെ നോക്കിയാൽ കിട്ടും. അപ്പോൾ ഞാൻ കുറച്ച് സെർച്ച് ചെയ്തിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്നാണ് കേട്ടോ കിട്ടിയത് ഈ ഒരു എണ്ണം. കാരണം ഈ പോസ്റ്ററൈസറുടെ പേജിൽ നിന്ന് തന്നെ കിട്ടിയതാണ് ഈ ഒരു ഡിസൈൻ. സോ ഇനി ഈ ഡിസൈനാണ് നമ്മൾ വാളിൽ സ്റ്റിക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു GTA പോസ്റ്റർ ബാക്കി വന്നതാണ്. കാരണം നമ്മൾ ഈ ഒരു ഡിസൈനിൽ 7 വെക്കാനുള്ള സ്ഥലമുള്ളൂ. അപ്പോൾ ബാക്കി വന്ന GTA ഡിസൈൻ എവിടെ വെക്കണം എന്നൊക്കെ കുറച്ച് അമ്മേനോടൊക്കെ ചോദിച്ച് അവസാനം ഇവിടെ തന്നെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ചില സ്ഥലങ്ങളിൽ ഇതേപോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു. നമ്മളിങ്ങനെ ടൈറ്റായിട്ട് ഒട്ടിക്കാത്തതുകൊണ്ട് അപ്പോൾ അവിടെ കുറച്ച് എക്സ്ട്രാ ഗം വെച്ചിട്ട് അത് ഒട്ടിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. താങ്ക്സ് ഫോർ വാച്ചിങ്. ബൈ ബൈ.